ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വോളി വ്ളോഗർ. 1956 നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ട ശേഷം കേരളത്തിന്റെ തലസ്ഥാനമായി മാറി. നമ്മൾ പത്മനാഭന്റെ മണ്ണ് എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ഇതിഹാസ താരമായി മാറി. ലോക ജനതയെ അത്ഭുതപ്പെടുത്തിയ നിരവധി താരോദയങ്ങളുണ്ട്. അത്തരത്തിൽ പത്മനാഭന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും പന്തുകളിയുടെ പടയോട്ട ഭൂമിയിലേക്ക് പടിചവിട്ടി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പവർഫുൾ സ്മാഷുകൾ കൊണ്ട് കളം നിറഞ്ഞാടി മനക്കരുത്തിൽ കെട്ടിപ്പൊക്കിയ തടങ്കൽ കോട്ടകളെ തകർത്തെറിയാൻ കൈക്കരുത്തിൽ കാറ്റിക്കുറുക്കിയ കിടിലൻ സ്മാഷുകളുമായി കളിക്കളം അടക്കി വാഴുന്ന ഒരു വീരയോധാവിനെ പോലെ ഇന്ത്യൻ വോളിബോൾ കോർട്ടുകളുടെ മിരിമാറിൽ വിസ്ഫോടനങ്ങൾ സൃഷ്ടിച്ച് കേരളത്തിന്റെ നിത്യഹരിത നഗരിൽ നിന്നും വോളിബോളിന്റെ നിത്യഹരിത നായകനായി മാറിയ താരം. യെസ് ഗൈസ്, ഹി ഈസ് മിസ്റ്റർ വിപിൻ ജോ. സോ ഗൈസ്, യു വാച്ചിങ് ഫാസ് ബഷീർ ആൻഡ് ദി സ്റ്റോറി ഓഫ് വിപിൻ ജോ. ഒരു കൂട്ടുകാരനായോ കളിക്കാരനായോ സഹപ്രവർത്തകനായോ ഒരിക്കൽ പരിചയപ്പെട്ടവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു താരമാണ് വിപിൻ ജോ. കളിക്കളത്തിൽ വീറും വാശിയോടെയും പോരാടുന്ന ഒരു മികച്ച പോരാളിയായും കളിക്കളത്തിന് വെളിയിൽ അറുതിയില്ലാത്ത സ്നേഹം വാരി വിതേർന്ന ഒരു മികച്ച സുഹൃത്തായുമുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും ആരെയും അകമഴിഞ്ഞ് സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സുമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയത്തിന് കാരണമായിട്ടുള്ളത്. വിപിൻ ജോയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ ഗെയിം പ്ലേയിലൂടെ കാണാം. ഇത് ഇന്ത്യൻ വോളിബോൾ കോർട്ടുകളിലെ വായുസേനയുടെ വിജയങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ചുരുക്കം ചില താരരാജാക്കന്മാരിലെ ഇന്നിന്റെ താരരാജാവ് വിപിൻ ജോ. നിരവധി വോളിബോൾ കോർട്ടുകളിൽ കൈപ്പന്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങൾ കോർത്തിണക്കി കായിക പ്രേമികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു താരം കൂടിയാണ് വിപിൻ ജോ. തികച്ചും യാദൃശ്ചികമായിട്ടായിരുന്നു വിപിൻ ജോ തന്റെ സ്പോർട്സ് ജീവിതം ആരംഭിക്കുന്നത്. ഒരിക്കൽ തിരുമല AMHS സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന ലോങ് ജമ്പ് മത്സരത്തിൽ 2ാം സ്ഥാനം കരസ്ഥമാക്കുന്നതോടെയാണ് വിപിൻ സ്പോർട്സിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നത്. അതേ തുടർന്നാണ് ഇന്റർ സ്കൂൾ മത്സരത്തിലേക്ക് സെലക്ഷനും ലഭിക്കുന്നത്. എന്നാൽ അന്നത്തെ വിപിന്റെ പ്രായം അറുതിയില്ലാത്ത ആഗ്രഹങ്ങളുടെയും നേടിയെടുക്കാനുള്ള സ്വപ്നങ്ങളുടെയും പൂമുട്ടുകൾ വിരിയുന്ന പ്രായമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് തനിക്കെതിരെ മത്സരിക്കുവാൻ വന്നിരുന്നവർ ധരിച്ചിരുന്ന വിവിധ നിറങ്ങളിലുള്ള സ്പോർട്സ് ഷൂവിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രദ്ധയെത്തുന്നത്. അവിടെ നിന്നുമാണ് അത്തരത്തിലുള്ള ഒരു സ്പോർട്സ് ഷൂ കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ മത്സരത്തിൽ അദ്ദേഹത്തിന് സെലക്ഷൻ ലഭിച്ചു. തുടർന്ന് തനിക്ക് സെലക്ഷൻ ലഭിച്ച വിവരവും താൻ ആഗ്രഹിച്ച ആ സ്പോർട്സ് ഷൂവിനെ പറ്റിയുള്ള വിവരവും വീട്ടിലറിയിക്കാൻ അദ്ദേഹം വീട്ടിലേക്ക് ഓടിയെത്തി. പറഞ്ഞുവെങ്കിലും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരു മറുപടിയായിരുന്നില്ല അദ്ദേഹത്തിന്റെ അച്ഛനിൽ നിന്നും ലഭിച്ചത്. നീ കളിക്കാൻ പോയിട്ട് വീട്ടിലേക്കൊന്നും കൊണ്ടുവരണ്ട എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും നിരാശയുണ്ടായെങ്കിലും തന്റെ കുടുംബത്തിന്റെ സ്ഥിതി എന്തെന്നുള്ള കൃത്യമായ ബോധ്യം അവനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൻ ആ മോഹം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചു. എന്നാൽ അച്ഛന്റെ ആ വാക്കുകൾ കേട്ടുകൊണ്ടുവന്ന ജേക്കബ് എന്നൊരു വല്യപ്പച്ചൻ അതേപറ്റി അച്ഛനോട് സംസാരിക്കുകയും ഷൂസ് വാങ്ങിത്തരാൻ നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ അച്ഛൻ കുറച്ചധികം കഷ്ടപ്പെട്ടെങ്കിലും തനിക്കത് വാങ്ങിത്തന്നു. ആ കഷ്ടപ്പാടിന്റെ വില എന്തെന്ന് തനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ട് തന്നെ തന്റെ മുഴുവൻ കഴിവുകളും പുറത്തെടുത്ത് വളരെ മികച്ച രീതിയിൽ മത്സരിക്കുകയും ആ മത്സരത്തിൽ 1ാം സ്ഥാനം നേടുകയും ചെയ്തു. പിന്നെയും കാലങ്ങൾ കടന്നുപോയി. പിന്നീട് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരുക്കിയ കായിക കളരി എന്ന പദ്ധതിയിലൂടെയാണ് വിപിൻ ജോ വോളിബോളിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നെടുക്കുന്നത്. അവിടെ നിന്നും തന്റെ ജീവിതത്തിലേക്ക് ഒരു പുത്തൻ വഴിത്തിരിവുണ്ടാവുകയായിരുന്നു. താൻ ഇപ്പോഴും ഓർക്കുന്നു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്റെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാനായി തന്റെ അമ്മയെത്തിയ ആ ദിവസം തന്റെ മുമ്പേ നിന്നിരുന്ന തന്റെ സുഹൃത്തിന് തന്നെക്കാൾ കൂടുതൽ മാർക്കുണ്ടായിരുന്നിട്ടും ടീച്ചർ അവനെ വഴക്കു പറയുകയും തന്റെ അവസരം വന്നപ്പോൾ തന്നെ വഴക്ക് പറയാതെ തന്റെ അമ്മയോട് പറഞ്ഞ വാക്കുകൾ, പേടിക്കണ്ട, വിപിൻ പഠിത്തത്തിൽ പിന്നോട്ടാണെങ്കിലും സ്പോർട്സിൽ അവനൊരു ഭാവിയുണ്ട് എന്ന ആ ടീച്ചറുടെ വാക്കുകൾ അവന്റെ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും അവനിലേക്ക് വിരൽ ചൂണ്ടി നിന്നു. ഒരുപക്ഷെ ആ ടീച്ചർമാരുടെയൊക്കെ അനുഗ്രഹവും ആശീർവാദവുമായിരിക്കും തന്നെ ഇന്നീ നിലയിലെത്തിക്കാൻ സഹായിച്ചത്. അങ്ങനെ തന്റെ പഠനവും കളിയും ഒരുപോലെ പുരോഗമിച്ചുകൊണ്ടേയിരുന്നു. തുടർന്ന് തന്റെ +1 +2 കാലയളവുകളിൽ അദ്ദേഹം നിരവധി അധ്യാപകരുടെ കീഴിൽ പരിശീലനം ആരംഭിക്കുകയും വോളിബോളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ +2 പഠനത്തിന് ശേഷം നിരവധി കോളേജുകളിൽ നിന്ന് അഡ്മിഷനായി വിളിച്ചുവെങ്കിലും വീട് വിട്ട് മാറി നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ നാട്ടിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ചേർന്ന് പഠനവും തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രാക്ടീസും ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം KSCB ടീം സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് പ്രാക്ടീസിനായി എത്തുന്നത്. വിപിന്റെ കളി മികവ് കണ്ട KSCB കോച്ചായിരുന്ന അനിൽ സാർ വിപിനോട് ഏതെങ്കിലും ഹോസ്റ്റലിൽ ചേർന്ന് പഠനം
ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും തന്റെ കുടുംബത്തിന്റെ സാഹചര്യം പറഞ്ഞു മനസ്സിലാക്കിയതേ തുടർന്ന് അദ്ദേഹം തനിക്കായി ഒരു വലിയ സഹായം തന്നെ ചെയ്തു തന്നു. കാലത്ത് തനിക്ക് തികച്ചും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു അനിൽ സാർ തനിക്ക് നേരെ നീട്ടിയ ആ സഹായം. ആ സഹായം മറ്റൊന്നുമല്ലായിരുന്നു, പ്രഗത്ഭരായ KCB താരങ്ങളോടൊപ്പം തുടർച്ചയായി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമായിരുന്നു അത്. ഒരു മികച്ച ടീമിനൊപ്പമുള്ള പ്രാക്ടീസും ഒരു മികച്ച പരിശീലനവും തനിക്ക് ഒരേ സമയം ലഭിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വോളിബോളിന്റെ പുതിയ തലങ്ങളിലേക്ക് ചുവടുവെക്കാൻ അത് തന്നെ സഹായിച്ചു. തുടർന്ന് തുടർച്ചയായി 3 വർഷക്കാലം കേരള യൂണിവേഴ്സിറ്റി ടീമുകളിൽ കളിക്കുകയും കേരളത്തിലെ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകളായ കേരള പോലീസ്, കൊച്ചിൻ കസ്റ്റംസ്, കൊച്ചിൻ പോർട്ട് തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി ഗസ്റ്റ് പ്ലെയറായി കളിക്കാനുള്ള ഭാഗ്യവും തനിക്കുണ്ടായി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഗസ്റ്റ് പ്ലെയറായിട്ടല്ലാതെ ഒരു ഡിപ്പാർട്ട്മെന്റ് ടീമിൽ സ്ഥിരമായി കയറുക എന്ന സ്വപ്നം അത് സ്വപ്നമായി തന്നെ നീണ്ടുപോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് 2013 ഖത്തറിൽ നടന്ന ഒരു വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കളിക്കാൻ തനിക്കൊരു അവസരം ലഭിച്ചത്. ആ അവസരം താൻ വളരെ മികച്ച രീതിയിൽ തന്നെ വിനിയോഗിച്ചു. അതുകൊണ്ട് തന്നെ അത് തന്റെ വോളിബോൾ കരിയറിന്റെ വഴിത്തിരിവായി മാറി എന്ന് തന്നെ വേണം പറയാൻ. അന്നത്തെ അതിലെ പ്രകടനങ്ങൾ തന്നെയാകും 2014 തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് ടീമിന്റെ ഭാഗമാക്കാൻ സഹായിച്ചത്. പിന്നീട് എയർഫോഴ്സിന് വേണ്ടി ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങിയ എല്ലാ മത്സരങ്ങളിലെയും മികച്ച പ്രകടനങ്ങൾ, 13 വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കേണ്ട പ്രമോഷനുകൾ 2 വർഷം കൊണ്ട് തന്നെ നേടിയെടുക്കാൻ തന്നെ സഹായിച്ചു. അങ്ങനെ എയർഫോഴ്സ് എന്ന വോളിബോൾ ടീമിന്റെ പേര് കാണികൾക്കുള്ളിൽ ഒരു ആവേശമായി മാറാൻ തുടങ്ങി. തുടർന്ന് അദ്ദേഹത്തിന്റെ 25-ാം വയസ്സിൽ എയർഫോഴ്സ് ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും അദ്ദേഹത്തെ തേടിയെത്തി. തുടർന്നുള്ള വർഷങ്ങളിൽ ഇന്ത്യൻ സർവീസസ് ടീമിന്റെ ക്യാമ്പുകളിൽ സ്ഥാനം പിടിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് ടീമിലേക്ക് എത്തിപ്പെടാനായില്ല. എങ്കിലും നീണ്ട നാളുകൾ കൊണ്ട് നേടിയെടുത്ത അനുഭവങ്ങളും മത്സരങ്ങളിലെ മികച്ച പ്രകടനങ്ങളും പുതിയ പുതിയ അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്താൻ സഹായിച്ചു. തുടർന്നാണ് 2015 ലോക ഒളിമ്പിക്സിന് ശേഷം 206 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ലോക മിലിറ്ററി ഗെയിംസിന്റെ ടീമിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഏക താരമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് 2016 നടന്ന സീനിയർ നാഷണൽ ചാമ്പ്യൻഷിപ്പിലും സർവീസസ് ടീമിന് വേണ്ടിയും അദ്ദേഹം ജേഴ്സി അണിഞ്ഞു. പിന്നീട് 2017 അദ്ദേഹം ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ആ മത്സരങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസങ്ങളെ തകർത്തെറിയാൻ വിധി വീണ്ടും തുനിഞ്ഞിറങ്ങുന്നത്. ആ മത്സരങ്ങൾക്ക് ശേഷം നടുവിന് അതിയായ വേദന അനുഭവപ്പെടുകയും ചികിത്സയ്ക്ക് വിധേയനാവുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് അദ്ദേഹത്തിന്റെ L1, L2, L4, L5 എന്ന 2 ഡിസ്കുകളും തകരാറിലാണെന്ന്. പിന്നീട് നടന്നത് കെട്ടുകഥകളെ പോലും യാഥാർത്ഥ്യമാക്കുന്ന സംഭവങ്ങളായിരുന്നു. കാരണം ഒരാൾ തന്റെ കരിയറിന്റെ ഉയർച്ചയുടെ പാതയിലേക്ക് കയറുമ്പോൾ വിധിയുടെ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി പലരുടെയും മനസ്സിനെ പാടെ തകർത്തെറിഞ്ഞപ്പോൾ പലരും തന്റെ ലക്ഷ്യങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് തിരികെ മടങ്ങാറായിരുന്നു പതിവ്. പക്ഷേ അവൻ അവിടെയും തളർന്നില്ല. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ അല്ലേ. വിധിയെ പോലും വെല്ലുവിളിച്ച് തന്റെ വർക്കൗട്ടുകളുടെയും ട്രെയിനിങ്ങുകളുടെയും പിൻബലത്തിൽ ആ കാലുകളിൽ അവൻ വീണ്ടും ഷൂസ് ധരിച്ചു. കളിക്കളങ്ങളിലേക്ക് മടങ്ങിയെത്തിയ അവന്റെ കൈകൾ ആ പന്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ തയ്യാറെടുത്തു. ഇന്നും വോളിബോളിന്റെ കളിക്കളങ്ങളിലെ നിത്യഹരിത നായകനായി തിളങ്ങുകയാണ് വിപിൻ ജോ എന്ന ഈ താരം. നാം ഏത് മേഖലയിൽ ഏർപ്പെടുന്നവരായാലും കലയായാലും കായികപരമായാലും മറ്റു മേഖലകളിലായാലും അതിൽ തന്നെ ഉറച്ചു നിന്ന് നന്നായി പരിശ്രമിച്ചാൽ നമുക്ക് വിജയം നേടിയെടുക്കാനാകും. വാക്കുകൾ എന്റേതല്ല, ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയ വിപിൻ ജോ എന്ന താരത്തിന്റേതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ കാണുകയും ഗുഡ് ബൈ.